2022 നമ്മൾ ആദ്യമായിട്ട് ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ ട്രിപ്പിൽ നമുക്ക് എന്തെങ്കിലും തടയോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമ്മളിപ്പോൾ ബ്രൈറ്റൺ മറീനിലെ വാളിലാണുള്ളത്. എൻ്റെ കൂടെ ഷാജി ചേട്ടനുണ്ട്. നമ്മൾ 2 പുതിയ ബ്രദേഴ്സ് ഉണ്ട് ഇവിടെ നാട്ടിൽ നിന്ന്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുണ്ട്. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള കണ്ടോ ഷാജി ചേട്ടൻ കണ്ടോ, പുറകെ നല്ല കട്ട വർക്കില്ല. ഷാജി ഭായ് എന്തെങ്കിലും കിട്ടുമോ? പിന്നെ നീ നോക്കിക്കോ, ഒരു 10 മിനിറ്റ്. ഓക്കെ, അപ്പോൾ ആൾക്കൊരു 10 മിനിറ്റ് കൊടുക്കാനാ പറഞ്ഞിട്ടില്ല. അപ്പോൾ 10 മിനിറ്റ് കൊടുത്തു വെക്കാം, എന്നിട്ട് എന്താ സംഭവിക്കാന്നുള്ളത് അറിയാം. അപ്പോൾ നമ്മളെ പുതിയ ആൾക്കാരെ പരിചയപ്പെടുത്താം. ഒന്ന് വന്നേ, ഇവിടെ വന്നേ. അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ള ആൾക്കാർ, നമ്മൾ പുതിയ 2 ആൾക്കാർ കൂടെ ഉണ്ടോ. സുബിൻ, ഏലപ്പാറ ഇടുക്കിയുള്ള സുബിനാണ്. നിങ്ങളുടെ പേര് അഭിലാഷ്, എൻ്റെ വീട് കോട്ടയം. അപ്പൊ അഭിലാഷ് ഫ്രം കോട്ടയം. ഫാമിലി ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഫാമിലി ഒക്കെ അതെ. ഓക്കെ, അപ്പൊ സന്തോഷിനൂടെ പരിചയപ്പെടുത്തുന്നതായിരിക്കും അവര്. അപ്പൊ അവര് കൂടെ വന്നിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മളെ അസോസിയേഷൻ ഒക്കെ എല്ലാ ഗ്രൂപ്പിലും ജോയിൻ ആയിട്ടുണ്ട്. പിന്നെ ഫേസ്ബുക്കിൽ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഉടനെ നമ്മളെ കൂടെ ഇവരൊക്കെ ഈ മുഖങ്ങളൊക്കെ കാണുന്നതായിരിക്കും. ഒന്ന് നോക്കി വെച്ചോ. ഏതായാലും നമ്മള് ഫിഷിങ്ങിലേക്ക് നോക്കാം, ആർക്കെങ്കിലും കിട്ടുമെന്നുള്ളത് നോക്കാം. ഓക്കെ, എൻജോയ്. നമ്മളെ ഫസ്റ്റ് മീന് നമ്മളെ ഷാജിഭായി തൂക്കിയിരിക്കണം. വേഗം തൂക്കി വെച്ചാ ഇങ്ങോട്ട് ചാട്. ഒരു മിനിറ്റ്, അടിപൊളി. അപ്പൊ നമ്മളെ ഷാജിഭായി ഈ വർഷത്തെ ആദ്യത്തെ മീൻ പിടിച്ചിരിക്കാണ്. നമ്മളെ ഇതിൽ കുരുങ്ങിയിട്ടുണ്ട്. വെൽ ഡൺ ഷാജി. ഇത് ബാബിക്യൂ. യെസ്, നമ്മളെ അഭിലാഷ് വെച്ച ആദ്യമായിട്ട് ബ്രൈറ്റണിൽ വന്നിട്ട് മീൻ പിടിച്ചിരിക്കാണ്. അടിപൊളി, വെൽ ഡൺ വെച്ചാൻ അഭിലാഷ്, അടിപൊളി, സൂപ്പർ. സുബിൻ ബ്രൈറ്റണിൽ വന്നിട്ട് ആദ്യത്തെ മീൻ പിടിച്ചിരിക്കുകയാണ്. വെൽ ഡൺ സുബിൻ, വെൽ ഡൺ വെച്ചാ, വെൽക്കം ടു ബ്രൈറ്റൺ. അഭിലാഷ് നമുക്ക് ബാഗ് പിടിച്ചു തരാണ്. അവൻ്റെ ബ്രൈറ്റണിൽ വന്നിട്ടുള്ള ആദ്യത്തെ അയലാണ്. വെൽ ഡൺ. അനി അടുത്തത് കൊടുക്കാം. ഇനിയും കിട്ടുമോ എന്ന് നോക്കാം. അതെ, അടിപൊളി വെച്ചാ. വെൽ ഡൺ, സൂപ്പർ. അതെ, പെടക്കണ മീനല്ലേ. സുബിനും അഭിലാഷും അവര് ഞങ്ങൾ വെറുതെ ഫേക്ക് ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ. പക്ഷെ നമ്മൾ ആക്ച്വൽ പിടിച്ച് നമ്മളെ ഷാജിഭായാണ് ഈ വർഷത്തെ നമ്മൾ ആദ്യത്തെ 2 മാക്രൽ. ഓക്കെ, ഇനിയും കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പൊ നമ്മളെ ചൂണ്ട അവിടെ ഉടക്കിയിരിക്കണ. ചേട്ടാ കിട്ടിയോ? അല്ല, ചൂണ്ട ഒരു കല്ലിലുടക്കി. അപ്പൊ അതിന്റെ ഇതിലാണ്. കുളത്ത് പോവോ? കിട്ടുമോ? ഓക്കെ, അപ്പോൾ കുളത്ത് പോയിട്ടില്ല കാരണം അപ്പോൾ നമ്മളെ ഷാജിഭായിക്ക് വീണ്ടും കിട്ടിയിരിക്കുകയാണ്. ഷാജിയേട്ടാ എത്ര ഉണ്ട്? വേഗം വലിക്കും അല്ലെ മിസ്സായി പോവും. അടിപൊളി. യെസ്, സംഭവം കിട്ടലാണ്. അപ്പോൾ നമ്മളെ മാക്രൽ കുട്ടനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത് നിലത്ത് വെച്ച്. യെസ്, അപ്പോൾ നമ്മൾ ഷാജിഭായ് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷാജിഭായ് എന്താ കഥ? ഫിറോസ് അങ്ങനെ കിട്ടിയേ തീരുകയെന്നുള്ള വാശിയിലാണ്. അങ്ങനെ ഫിറോസിന് കിട്ടിയിരിക്കുന്നു. ഓക്കെ, ഒരെണ്ണം കിട്ടി. അങ്ങനെ ഇന്നത്തെ ക്യാച്ച് ഫ്രൈ ആക്കാനുള്ള പരിപാടികൾ ചെയ്യുന്നു. മസാലയിൽ മുങ്ങി ഇതാ ചട്ടിയിലേക്ക് കയറുന്നു. അപ്പോൾ ഫ്രഷ് മീനൊക്കെ പിടിച്ച് നല്ല വീട്ടിൽ പോയി കഴുകി കുട്ടപ്പനാക്കി നല്ല മസാലയൊക്കെ തേച്ച് പുരട്ടി സെറ്റാക്കി ഷാജിഭായ് നമ്മൾ മീൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഏട്ടാ? അടിപൊളി. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെ